ഹലോ, ഇന്ന് ഞാനൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു വേൾഡ് മാപ്പിൻ്റെ 3D വാൾപേപ്പർ വാങ്ങിക്കണം എന്നുള്ളത്. ഓൺലൈനിൽ നിന്ന് ഓർഡർ ആക്കിയതാണിത്. ക്ലോക്കും വലിയ കൺട്രീസിൻ്റെ ഒരു സെറ്റും പിന്നെ ക്ലോക്കിൻ്റെ ഒരു മൂവ്മെൻറ്റ്, ചെറിയ കൺട്രീസിൻ്റെ ഒരു സെറ്റ്, ഡബിൾ സൈഡ് ടേപ്പ്, ക്ലോക്കിൻ്റെ സൂചി ഇതിൻ്റെ ബാക്കിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ട് റിക്വസ്റ്റ് ചെയ്ത് വാങ്ങിച്ച ഫീമെയിൽ ഇമേജ്, ഇത് സെറ്റ് ചെയ്യാനുള്ള ഒരു മാനുവൽ. ഇത്രയാണ് ബോക്സിലുള്ളത്. ആദ്യം നമുക്ക് ഈ ക്ലോക്കിൻ്റെ സെറ്റ് പൊട്ടിക്കാം. ഡാമേജ് ഒന്നും വരാത്ത രീതിക്ക് നല്ലപോലെ പാക്ക് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് നല്ല പാടായിരുന്നു. കുറച്ച് പണി വിട്ടിട്ടാണ് പൊളിച്ചെടുത്തത്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. ഏകദേശം ഒരു 2 മണിക്കൂർ ടൈം എടുത്തിട്ടാണ് ഇത് ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞത്. ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെ വന്നതിൻ്റെ സന്തോഷം നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ കാണാൻ പറ്റുന്നില്ലേ? കൺട്രീസ് എല്ലാം ഫിക്സ് ചെയ്തിട്ടാണ് ലാസ്റ്റ് ഞാൻ ക്ലോക്ക് വെച്ച് ഫിനിഷ് ചെയ്തത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറക്കണ്ട കേട്ടോ.